ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞത് ലോകാത്ഭുതങ്ങൾ പോലെ തന്നെയാണ്. നമ്മുടെ ഒരു 7 ലോകാത്ഭുതങ്ങൾ ഉണ്ടെങ്കിലും അതിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ് ഭക്ഷണം. കാരണം അത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ടൈം മുതൽ അതിൻ്റെ എൻഡ് വരെ അത് മറ്റുള്ളവർക്ക് എത്തി അദ്ദേഹം അവർ കഴിച്ച് അത് അവരുടെ ഒരു മനസ്സ് നിറയുന്നത് വരെ ആ ഒരു ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ഫുഡുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാം, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ഷോപ്പിൽ ഞാൻ പോയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്, അവിടെ പോയിട്ട് ഞാൻ കഴിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. അത്രയും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഒരു ചെറിയൊരു പണി പറ്റിയിട്ടുണ്ട്. കുറച്ച് ഭാഗം എൻ്റെ ഇന്ന് അറിയാതെ കട്ടായിപ്പോയി. രണ്ടാമത് പോകാൻ പറ്റാത്തതുകൊണ്ടും കുറച്ച് നാളുകളായതുകൊണ്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. എന്നാലും വേറൊരു ദിവസം അവിടെ പോയി അവിടുത്തെ അടിപൊളി ടേസ്റ്റുകളും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എന്നൊക്കെ അടിച്ച് നമ്മളിങ്ങനെ ഇരിക്കില്ലേ, ആ ഒരു ഫീലിങ്ങിൽ ഇരിക്കണ അടുത്തൊരു ഡിഷ് നമുക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ടെൻഡർ കോക്കനട്ട് ചിക്കൻ. നോർമൽ ടെൻഡർ കോക്കനട്ട് പോലെ നമ്മൾ വിചാരിക്കുക തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നോർമലായിട്ടുള്ള കറിയൊന്നും ചിന്തിക്കാം ഒറ്റതാണ്. പക്ഷേ ഇതിൽ കുറച്ച് വെറൈറ്റിയാണ്. ഒരു നല്ല അടിപൊളി നല്ല ഇളം കരിക്കിൽ കറിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ആ ഒരു ഫ്ലേവറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കിഡിലിൻ സെറ്റപ്പാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിന് കൂട്ടായിട്ട് 2 അക്കമിനുമെൻ്റായിട്ട് 2 പൊറോട്ടയുണ്ട്. നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണം അരിയൊക്കെ മാറി ചോറൊക്കെ മാറി ഇതിന് പൊറോട്ടയാണ് സെറ്റപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പൊതുവെ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പ്ലേറ്റിൻ്റെ ഗാർണിഷ്, ഒരു കഫേയുടെ സ്റ്റൈല് അതൊക്കെ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. കണ്ട ഒരു വലിയ ക്യാരറ്റ് കൊണ്ടും ഒരു കോക്കനട്ട് ഉള്ളിൽ വെച്ച് തക്കാളിയൊക്കെ വെച്ച് ഒരു എക്സ്ട്രീം സെറ്റപ്പ് അത്ര തന്നെ വേണം പറയാം. എന്താ പറയുക, ഒരു 5 സ്റ്റാർ ഹോട്ടൽ ഫീലിംഗ്. പോരുന്നല്ല, കാര്യം പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. ടേസ്റ്റിങ് നമുക്ക് മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഞാനൊരു കോഴിയാണ്, അതുകൊണ്ട് ഒരു ചിക്കൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റിങ്ങിലേക്ക് കിടന്നാലോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എക്സ്ട്രീം വീഡിയോ നമുക്ക് ഞാൻ പറയാം കേട്ടോ. അപ്പോഴേക്കും ടേസ്റ്റിങ്ങിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ടേസ്റ്റിംഗ് പരിപാടിയിലേക്ക് പോവാണ്. അപ്പോൾ പ്ലേറ്റ് നമുക്ക് ആദ്യം ഫ്രീ ആക്കാൻ വേണ്ടി ഈശ്വര ഇടല്ലേ അതാവേ ഇങ്ങനെ ഞാൻ എൻ്റെ ചിക്കൻ കറി പോവും ഇതേ വെച്ചു. ഇതാ സൈഡിൽ ഒതുങ്ങി സ്പൂൺ ഉണ്ട് കേട്ടോ. പക്ഷേ സ്പൂണിലൂടെ ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ടല്ലോ, ആ ഫ്ലേവർ ഇങ്ങനെ ഉള്ളിൽ നിന്ന് മറ്റേ ആ ഒരു സംഭവം എടുക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കൊതിപ്പിക്കും. നിങ്ങൾക്ക് തരില്ല, ഏതായാലും ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് ഗാർണിഷുകളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് എടുക്കാം. ഒരു പൂവിൻ്റെ ഇതളുകളൊക്കെ ഞാൻ പറിച്ചെടുത്തിരിക്കുന്നു, ടൊമാറ്റോ പറിച്ചിരിക്കുന്നു, ചില്ലി പറിച്ചെടുത്തിരിക്കുന്നു, എല്ലാം പറിച്ചെടുത്തിരിക്കുന്നു. ഗ്രേവി നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഗ്രേവി കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി പ്രൊഫഷണൽ ടേസ്റ്റിംഗ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് ആസ് എ ഷെഫ്. ഓക്കെ, ടേസ്റ്റ് ചെയ്യാൻ പോകണം. ഷെഫ് ടേസ്റ്റ് ചെയ്യുമ്പോൾ എക്സ്പ്രഷൻസ് ഒന്നും വരില്ല. എൻ്റെ എക്സ്പ്രഷൻ വരണമെങ്കിൽ ഞാൻ ഷെഫല്ല. അപ്പോൾ ഇതൊരു ചാലഞ്ചാണ്. എക്സ്പ്രഷൻ വന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടി ടേസ്റ്റ് ചെയ്യണം. ഓക്കെ, ഒന്നുകൂടി ടേസ്റ്റ് ചെയ്യാൻ പോകണം. ഞാൻ നേരത്തെ അൽഫാമിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അടുത്ത ഡിഷ് അതിൻ്റെ ക്വാളിറ്റി കാണിക്കണം അല്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഡിഷ് അതിൻ്റെ ക്വാളിറ്റി എനിക്ക് അത്രയ്ക്കും അതിൽ കൂടുതലാണ് ഫീൽ ചെയ്തത്. ഉള്ള കാര്യം പറയാമല്ല, സംഭവം കിട്ടി. അധികം സ്പൈസി അല്ല, എന്നാൽ പോലും ഒരു ലൈറ്റായിട്ട് നമ്മുടെ നാവിലൊരു സ്പൈസി ഉണ്ടാവും. അതൊരു മെൽട്ടായിട്ട് നിൽക്കും. ഈ സാധനത്തിൽ 10ൽ എത്ര മാർക്ക് കൊടുക്കണം? ഞാൻ പറയുകയാണെങ്കിൽ 10ൽ 10 കൊടുക്കും. അത്ര അടിപൊളി സാധനം കിട്ടില്ല. ഒരു നമ്മുടെ ഒരു കോഴിക്കോട്ടുകാരുടെ ഒരു ചിക്കൻ കറിയുണ്ട്, കടപ്പുറത്തുകാരനെ എന്താ പറയുക, കാപ്പാട് കായക്കറി. അതൊരു ചിക്കൻ കറിയാണ്, പക്ഷെ അതിൻ്റെ പേര് കാപ്പാട് കായക്കറി എന്നും പറയും, കാപ്പാട് ചിക്കൻ കറി എന്നും പറയും. അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫീലിംഗ് ഉണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും ഞാനൊരു കോഴിക്കോടിൻ്റെ ഭാഗങ്ങളിലേക്ക് കടപ്പുറങ്ങളിലേക്ക് നടന്നുപോയി. ഒരു സ്പെഷ്യലാണ് ഈ കാപ്പാട് കായക്കറി എന്ന് പറയുന്നത്. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്, അത് കണ്ടെത്തിച്ചത്, നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചത് ഷെഫ് ലത എന്ന് പറയുന്ന ഒരു ഷെഫാണുണ്ടാവും. കേരളത്തിലെ ആദ്യത്തെ ലേഡി ഷെഫാണ്. ഞാൻ ഷെഫിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഷെഫിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ മുകളിൽ കാർഡിലിട്ടേക്കാം. ഈ ഒരു ഡിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിലെ ചിക്കനും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ അതെടുത്ത് സെറ്റ് ആവുകയും വരാം. കാരണം ബൈ.
പുതിയ നമ്മളിങ്ങനെ കഷ്ണങ്ങൾ എടുക്കുകയാണ് നോക്കിയേ. അവർ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു പ്രൊഫഷണാലിറ്റി എന്നൊക്കെ പറയുന്നത്. അതായത് ഒരു ബോളിൽ എല്ല് കഷ്ണങ്ങളില്ലാതെ കറക്റ്റ് കൊള്ളുന്ന രീതിയിൽ കഷ്ണങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി ടാസ്ക്കാണ്. പക്ഷേ സംഭവം കിഴുവാണ്. ഞാൻ ഇതിൽ കറി ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ കട മുതലാളി. നമ്മളെടുത്തു കേട്ടോ. ഇനി ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്നതേ ഇങ്ങനെ കറിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ചിക്കൻ്റെ പീസ് വന്ത സോഫ്റ്റ് നോക്ക് അതിങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിങ്ങനെ എടുക്കണം. അതിനെ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലിങ്ങനെ കുതിരണം. വെള്ളത്തിലല്ല കേട്ടോ, കറിയിലിങ്ങനെ കുതിരണം. പ്രത്യേകിച്ച് ടെൻഡർ കോക്കനട്ട് ചിക്കൻ കറിയിൽ. എന്നിട്ട് ഇങ്ങനെ എടുക്കണം. ക്യാമറമാൻ്റെ വെള്ളം ഇറക്കല്ല, വയറുവേന വരും. ഞാൻ കഴിക്കാത്ത സാധനം നീ മുമ്പിൽ നിന്ന് കഴിച്ചിട്ട് വെള്ളം ഇറക്കല്ലേ എന്ന് പറഞ്ഞാൽ ശരിയാവണേ. അത്ര ഇത് ഫീലിംഗ് ഉണ്ട് കേട്ടോ. അത്രയും ഇതുണ്ട് ഇങ്ങനെ ചൂടോട് എടുത്തിട്ട് തന്നെ. അതെ, നമുക്ക് ബ്ലോഗിന് എടുത്താലോ? ചിക്കന് വയറുവേന കണ്ടിരുന്നു മതിയായിരുന്നു. അതെ, സംഭവം ചിക്കൻ്റെ ഒരു സോഫ്റ്റ്നെസ്, പിന്നെ ഗ്രേവിയുടെ ഒരു സ്പൈസി, പിന്നെ ആ ഒരു ടേസ്റ്റ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ കട ഞങ്ങളുടെ കൂട്ടുകാരുടെ ഇടയാണ്. ഇത് ഉണ്ടാക്കിയ ആളും ഞങ്ങളുടെ കൂട്ടുകാരനാണ്. അപ്പോൾ ആ ഒരു സ്നേഹം ഇതിലുണ്ട്. സൂപ്പറായിട്ട് ഫുള്ളായാലും പറയണം, ഇടുമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണാം. ബൈ ബൈ. അപ്പോഴേക്കൊരു ബൈ ബൈ. ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഫുഡും ഒക്കെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, ഇത്രയും ഹെവി ആയിരുന്നു. എക്സാക്ട്ലി ഫുഡ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഞാനത് വീഡിയോയുടെ ബാക്കി മുമ്പ് കണ്ടപ്പോൾ ഉള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ കട ഇരിക്കുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് ഇതെൻ്റെ ഫ്രണ്ടാണ് വിമലിപ്പം പറഞ്ഞത് എവിടെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവൻ്റെയാണ് കട. പക്ഷേ ഇവരുടെ ഐറ്റംസൊക്കെ കുറച്ച് എന്താ പറയുക, കുറച്ച് വെറൈറ്റി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു എക്സ്ട്രീം വെറൈറ്റി തന്നെയാണ്. ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കനട്ടിൽ ടെൻഡർ കോക്കനട്ടിൽ ചെയ്തത്, പിന്നെ അൽഫാം. ഞാൻ മുമ്പേ തന്നെ പറഞ്ഞു അൽഫാം ഓൾറെഡി ഡ്രൈ ആണ്. അപ്പോൾ പൊതുവെ നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അതായത് ഞാൻ പൊതുവെ അൽഫാം കഴിക്കാറില്ല. പക്ഷേ ഇവിടുത്തെ അൽഫാം കഴിച്ചപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു സോസിൻ്റെ ഫ്ലേവറൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ആ ഒരു ഇതും ഇനി നിങ്ങൾ വന്നിട്ട് ഇവിടെ ട്രൈ ചെയ്യണം. മസ്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരണ്ടാണവും ഈ ഒരു റോളും ഒക്കെ ട്രൈ ചെയ്യണം. ഇത് എന്തായാലും മറ്റേത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് എന്തായാലും പൊളിയായിരിക്കും ഓൾറെഡി അറിയാം. അപ്പോൾ ഈ കടയിൽ ഞങ്ങൾ ലൊക്കേഷൻ എൻ്റെ കൂടെ ഞങ്ങൾ 3 പേരും ഒരുമിച്ച് പഠിച്ചതാണ്. ക്യാമറയിൽ ഇരിക്കുന്ന പുറകിലുള്ള എബി നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്, അവരും ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ 4 പേരും കൂടി ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കടയിൽ ലൊക്കേഷനൊക്കെ നിങ്ങൾ പറയും. കൂട്ടുകാരൻ്റെ ഇതിലേക്ക് നമ്മൾ സീരിയസ് ആയിട്ട് ചോദിക്കും. ഏത് ലൊക്കേഷനിലാണ് കട എന്ന് പറഞ്ഞാൽ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ കോട്ട ഫ്ലൈ ഓവർ കയറി ഇറങ്ങി 1/2 കിലോമീറ്റർ റൈറ്റ് സൈഡിലാണ് കഫേ ആൻഡ് റൂട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. പേരാമ്പ്ര നാടുകുന്ന്. അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഞങ്ങളിപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടിരിക്കുന്നതാണ്. ഇതിലൂടെ 2 പ്രാവശ്യം ഞങ്ങൾ തിരിച്ചു തിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേറെ കാര്യം, കാരണം പിന്നെ അറിയാമല്ലോ, പിന്നെ നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ടെൻഡർ കോക്കനട്ട് നമ്മുടെ ചിക്കൻ അത് ഉണ്ടാക്കിയ ആളാണ് ഇത്. പക്ഷെ സംഭവം വേറെ ലെവലായിരുന്നു. വേണമെങ്കിൽ ഒരു കമന്റിൽ നിന്ന് താഴെ ഇട്ടോ മെൻഷൻ ചെയ്തത്, മനുഷ്യരെല്ലാവരും മെൻഷൻ ചെയ്തത്. ഈ നമ്മുടെ ഈ കഫേയുടെ എന്താണ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇവരുടെ മെനു എന്തൊക്കെ ഇവിടെ ഐറ്റംസ് ഉണ്ട്, ഇവിടെ സ്പെഷ്യൽ ഉണ്ട് എന്നുള്ളതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇവിടെ സ്പെഷ്യൽ ഓഫേഴ്സ്, അതായത് ഇപ്പോൾ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ടല്ലോ, ചെറിയ ഓഫേഴ്സ് ഉണ്ട്. ചില്ലി ചിക്കനും 2 പൊറോട്ട ഗ്രേവി അടക്കം നമുക്ക് ചെയ്യാൻ കൊടുക്കും. അതെ, ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പോലെ കിട്ടണം. വീക്കിൽ 4 പ്രാവശ്യം നമ്മൾ ഓഫർ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ ഉണ്ടോ? വാലന്റൈൻസ് ഡേക്ക് ഞാൻ കണ്ടു. വാലന്റൈൻസ് ഡേക്കാണ് ഈ ടെൻഡർ കോക്കനട്ട് ചിക്കൻ നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ വെറൈറ്റീസ് ഉള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നല്ല സ്പെഷ്യൽ. ഇപ്പോൾ ക്രിസ്മസിന് ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഈസ്റ്ററാണ്. ഈസ്റ്റർ സ്പെഷ്യൽ ഉണ്ടാവും. ഈസ്റ്ററിന് എന്തെങ്കിലും സ്പെഷ്യൽ നമ്മൾ ചെയ്തിരിക്കും. അതെ, എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. പേഴ്സണലി നമ്മളെന്നും സ്റ്റാറ്റസ് കാണുന്നതാണ് ഇവരുടെ എന്താ പറയുക, പുതിയ നമ്മളിങ്ങനെ നാട്ടുകാരൊക്കെ കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്, അപ്പോൾ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ മറ്റു വെള്ളം നോക്കിയിട്ട് ആവശ്യമില്ല. ഈ 3 ആ ടെൻഡർ കോക്കനട്ട്, ഇവരുടെ സ്പെഷ്യൽ അൽഫാം, ഈ റോള് ഒക്കെ നോക്കണം. എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.